ഹൈ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ വോയിസ് ഓഫ് കാനഡ. ഞാൻ സിനോയ് ജോൺ. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഒരു ഇൻഫർമേഷനാണ്. അതായത് ഇവിടെ കാനഡയിലെ സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന വിദ്യാർത്ഥികൾക്കുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതുപോലത്തെയുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുവാനായിട്ട് എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ ഇതുപോലത്തെ നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന ഈ വിദ്യാർത്ഥികൾ അവരുടെ നാട്ടിലുള്ള ഏജൻറ്റുമാരുടെ കയ്യിൽപ്പെട്ട് കബളിപ്പിക്കപ്പെടാതിരിക്കാനായിട്ടുള്ള ഒരു പുതിയ നിയമ നടപടി സ്വീകരിച്ച് കാനഡ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ പുതിയ നിയമം കൊണ്ടുവരാൻ കാരണം നൂറുകണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ അവരുടെ ഏജൻറ്റുമാരുടെ തട്ടിപ്പിന് ഇരയായതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ പുതിയ നിയമ നടപടി അവർ സ്വീകരിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങൾ കുറച്ച് നാൾ മുമ്പ് ഒരു ന്യൂസ് കേട്ട് കാണും, നമ്മുടെ നോർത്ത് ഇന്ത്യയിലുള്ള ഒരു ഏജൻസി വഴി ഇവിടെ കാനഡയിലെത്തിയ ഇന്ത്യൻ വിദ്യാർത്ഥികൾ, അവർ ഒരു ഏകദേശം ഒരു 700 വിദ്യാർത്ഥികളാണ് ഈ തട്ടിപ്പിനിരയായത്. അവരെ അതിനുശേഷം അത് അവർ നാട് കടത്താൻ ഒരുങ്ങിയിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ അത് നിർത്തിവെച്ചിരിക്കുകയാണ് ഇവിടുത്തെ ഗവൺമെൻറ്. അപ്പോൾ ആ തട്ടിപ്പ് നടത്തിയ ഏജൻസിക്കെതിരെ അവർ കേസെടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഈ തട്ടിപ്പുകളെല്ലാം തടയുന്നതിനായിട്ട് പുതിയ നിയമങ്ങളെല്ലാം ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരുന്നതായിരിക്കും. ഇതിൻ്റെ ഒരു പ്രാരംഭ നടപടിയായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ലെറ്റേഴ്സ് ഓഫ് അക്സെപ്റ്റൻസ് പരിശോധിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. ഈ ലെറ്റേഴ്സ് ഓഫ് അക്സെപ്റ്റൻസ് പൂർണ്ണമായും പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇവിടെ നിന്നുള്ള സ്റ്റഡി പെർമിറ്റുകൾ നൽകുകയുള്ളൂ. അപ്പോൾ ഈ പുതിയ നിയമത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കാനഡയിൽ ഉപരിപഠനത്തിനായിട്ട് വരുന്ന വിദ്യാർത്ഥികൾ ഇതുപോലെ പറ്റിക്കപ്പെടരുത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന വിദ്യാർത്ഥിനികൾക്ക് ഉള്ള പുതിയ നിയമ നടപടികൾ ഉടൻ തന്നെ കാനഡ ഗവൺമെൻറ് പുറത്തുവിടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് വരുന്ന വീഡിയോയിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വലിയ കമൻറ്റുകളൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു ഇൻഫോർമേറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ഇറ്റ്സ് സൈനിങ് ഔട്ട്. സിനോയ് ജോൺ, വോയിസ് ഓഫ് കാനഡ.